നമസ്കാരം. ആയുഷ് ശില്പീസിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒമിക്രോൺ കോവിഡിന്റെ ഒരു ഇൻഫർമേഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് എല്ലാവരിലും വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യാധിയാണല്ലോ ഒമിക്രോൺ കോവിഡ്. ഓരോരുത്തരിലും ഓരോ വിധത്തിലുള്ള ലക്ഷണങ്ങളാണ് ഇത് കാണിക്കുന്നത്. നെഗറ്റീവായി കഴിഞ്ഞാലും ഇതിൽ നിന്ന് തൊണ്ടവേദന, മൂക്കൊലിപ്പ്, ചുമ തുടങ്ങിയ പ്രശ്നങ്ങളൊന്നും വിട്ടുമാറാതെ പിന്തുടരുകയാണ്. മറ്റൊരു പ്രധാന പ്രശ്നമാണ് സൈനസൈറ്റിസ്. ഇങ്ങനെ കഫം കൊണ്ടുള്ള എല്ലാവിധ ബുദ്ധിമുട്ടുകളുമാണ് ഈ ഒരു വേരിയന്റിന്റെ വിശേഷത. എല്ലാ വൈറൽ ഫീവറുകൾക്കും നമ്മൾ ശ്രദ്ധിക്കുന്നത് പോലെ ഈ ഒരു വേരിയന്റിനും ശ്രദ്ധിക്കേണ്ട പ്രധാന 3 കാര്യങ്ങളാണ് ആഹാരം, വെള്ളം, ഉറക്കം. ആഹാരം എന്ന് പറയുമ്പോൾ പ്രധാനമായി നമ്മൾ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡുകൾ കഴിക്കാൻ ശ്രദ്ധിക്കുക. കോവിഡ് ബാധ സമയത്ത് കഴിക്കേണ്ട പിൽ ഫോർമുല ഞാൻ ഇതിന്റെ മുന്നേ ഒരു വീഡിയോ ആയിട്ട് ചെയ്തിരുന്നു. അത് നിങ്ങളെല്ലാവരും ഒന്ന് കാണുക. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ഇടുന്നതാണ്. സോ പ്രധാനമായും പ്രോട്ടീൻ റിച്ചായി ഒരു ലഘു തരത്തിലുള്ള ഭക്ഷണ പദാർത്ഥങ്ങളാണ് ഈ ഒരു സമയത്ത് നമ്മൾ കഴിക്കേണ്ടത്. കൂടാതെ ശ്രദ്ധിക്കേണ്ട ഒന്നാണ് മൈദ അടങ്ങിയിട്ടുള്ള ഒരു ഭക്ഷണ പദാർത്ഥങ്ങളും ഈ സമയത്ത് കഴിക്കരുത്. പ്രധാനമായി ബേക്കറി ഐറ്റംസ്, ബിസ്ക്കറ്റ്സ് എല്ലാം ട്രാൻസ് ഫാറ്റ്, മൈദ എന്നിവ കൊണ്ടുണ്ടാക്കിയിട്ടുള്ളതാണ്. അതുകൊണ്ട് ഈ ഒരു സമയത്ത് അത് മാക്സിമം ഒഴിവാക്കുക. കാർബണേറ്റഡ്, സ്വീറ്റൻഡ് ആയിട്ടുള്ള കോളകൾ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുക. നമ്മൾ ജ്യൂസുകളെല്ലാം കുടിക്കുമ്പോൾ പഞ്ചസാര ചേർക്കാതെ കുടിക്കുക. പഞ്ചസാര ഈ സമയത്ത് പൂർണ്ണമായും ഒഴിവാക്കിയാൽ നന്നായിരിക്കും. പെട്ടെന്ന് തന്നെ റിക്കവറി സാധ്യമാണ്. മറ്റൊന്നാണ് ടെൻഷൻ ഈ സമയത്തും പൂർണ്ണമായും ഒഴിവാക്കേണ്ട ഒന്നാണ്. മനസ്സ് കുറച്ച് ഉല്ലാസഭരിതമാക്കി വയ്ക്കുവാനും സന്തോഷപ്രദമായിട്ട് ഇരിക്കാനും ഈ ഒരു സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. സോ ഷുഗർ ഫ്രീ, ടെൻഷൻ ഫ്രീ, മൈദ ഫ്രീ, കോള ഫ്രീ ആയിട്ടുള്ളൊരു ടൈമാക്കി മാറ്റുക ഈ ഒരു സമയം. ഇനി വെള്ളത്തെക്കുറിച്ച് പറയുമ്പോൾ ഒരു ആള് ശരാശരി 3 ലിറ്റർ വെള്ളം കുടിക്കണം. കുട്ടികളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ 1 കിലോന് 100 ml എന്നുള്ള കണക്കിൽ, അതായത് 10 കിലോ വെയിറ്റ് ഉള്ള ഒരു കുട്ടി 1 ലിറ്റർ മാക്സിമം വെള്ളം കുടിക്കാൻ ശ്രദ്ധിക്കുക. 1 ലിറ്റർ അത്രത്തോളം വേണമെന്നില്ല, എന്നാലും അത്രത്തോളം വെള്ളം കുടിച്ചാൽ നല്ലതായിരിക്കും. മാക്സിമം പഴങ്ങളും പച്ചക്കറികളും നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുക. ഫ്രൂട്ട്സിലെല്ലാം വിറ്റാമിൻ സി ധാരാളം അടങ്ങിയിട്ടുണ്ട്. വിറ്റാമിൻ സി ടാബ്ലറ്റ് ആണ് കഴിക്കുന്നതെങ്കിൽ 500 mg കൂടുതൽ ഒരു ദിവസത്തിൽ കഴിക്കേണ്ട ആവശ്യമില്ല. 3 നേരം ടാബ്ലറ്റ് കഴിക്കേണ്ട ആവശ്യമൊന്നും ഇല്ല. മാക്സിമം നാച്ചുറലായി ലഭിക്കുന്ന വിറ്റാമിൻ സി, അതായത് ഫ്രൂട്ട്സിൽ നിന്നുള്ളത് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പനിയുള്ള ഒരു സമയമാണെങ്കിൽ നമ്മൾ ഡെയിലി അതൊന്ന് മോണിറ്റർ ചെയ്യുന്നത് നന്നായിരിക്കും. ഏകദേശം എത്ര ദിവസവും വരുന്നുണ്ട് എന്നുള്ളത് ഒന്ന് പതിവായിട്ട് ശ്രദ്ധിക്കുക. വിറയലോട് കൂടിയുള്ള പനി, 104 ഡിഗ്രിയുടെ മുകളിലേക്കൊക്കെ പനി വരികയാണെങ്കിൽ ഒരു ആരോഗ്യ വിദഗ്ധനെ കണ്ടിട്ട് അഭിപ്രായം തേടേണ്ടതാണ്. ഇതിന്റെ കൂടെ ശ്രദ്ധിക്കേണ്ട മറ്റൊന്നാണ് SpO2. നമ്മുടെ ബ്ലഡില് ഓക്സിജന്റെ ലെവല് എത്രയുണ്ടെന്ന് ഈ ദിവസങ്ങളിൽ ചെക്ക് ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. നമ്മുടെ വലത് കൈയിന്റെ നടുവിരലിലാണ് ഇത് മോണിറ്റർ ചെയ്യാൻ നല്ലത്. അതിൽ പൾസ് ഓക്സിമീറ്റർ വെച്ചിട്ട് ചെക്ക് ചെയ്യുക. കുഞ്ഞു കുട്ടികളിലൊക്കെ ആണെങ്കിൽ കാലിന്റെ തള്ളവിരലിലോ വെച്ചിട്ട് നോക്കാനും അവരുടെ കുഞ്ഞു വിരലായതുകൊണ്ട് അതിലേക്ക് ഫിറ്റ് ആവില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ കാലിന്റെ തള്ളവിരലിൽ ഈ പൾസ് ഓക്സിമീറ്റർ ഫിറ്റ് ചെയ്തിട്ട് നമുക്ക് ഇത് ചെക്ക് ചെയ്യാവുന്നതാണ്. പൾസ് ഓക്സിമീറ്റർ ചെക്ക് ചെയ്യുമ്പോൾ ഒരു 30 സെക്കൻഡ് നോക്കുക. അതിൽ മാക്സിമം വരുന്ന വാല്യൂ ഒരു 94ന്റെ മുകളിലേക്ക് ഉണ്ടോ എന്ന് ഒന്ന് ശ്രദ്ധിക്കുക. അതിൽ കുറവാണെങ്കിൽ നമ്മൾ ഒരു ആരോഗ്യ വിദഗ്ധനെ കാണേണ്ടതാണ്. ഒമിക്രോൺ കോവിഡിന്റെ മറ്റൊരു പ്രശ്നം എന്ന് പറയുന്നത് കഫത്തിന്റെ ശല്യങ്ങളാണ്. കഫത്തിന്റെ ശല്യങ്ങൾ ഓരോരുത്തരിലും ഓരോ പോലെയാണ് ഉണ്ടാവുന്നത്. അത് ചിലവർക്ക് സൈനസുമായിട്ട് ബന്ധപ്പെട്ട ഏരിയകളെല്ലാം വേദന കണ്ടുവരുന്നു. അതായത് കൺപുരികത്തിന്റെ ഈ മുകൾ ഭാഗത്തായിട്ട് വേദന അനുഭവപ്പെടുക. അതുപോലെ ഈ ഭാഗത്ത് 2 കണ്ണുകൾ ജോയിൻ ചെയ്യുന്ന ഈ ഭാഗത്ത് പ്രസ് ചെയ്യുമ്പോഴെല്ലാം വേദന ഉണ്ടാവും. അതുപോലെ ഈ ഒരു ഭാഗത്ത് 2 സൈഡില് ഭാഗങ്ങളിൽ വേദന ഉണ്ടാവുക. അതുപോലെ തൊണ്ടവേദന. ഇതെല്ലാം കഫവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങളാണ്. മൂക്കൊലിപ്പ്, ഒരു ഇറിറ്റേഷൻ ഫീൽ ചെയ്യുക, തൊണ്ടവേദന, ഒന്ന് കുറച്ചു നേരം സംസാരിച്ചു കഴിയുമ്പോൾ എന്നിങ്ങനെ ആക്കിയാൽ മാത്രമേ നമുക്കൊരു സുഖം കിട്ടുള്ളൂ. തൊണ്ടയിൽ നിന്ന് കഫം വന്നുകൊണ്ടേയിരിക്കും. ഇതെല്ലാം കഫവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ശല്യങ്ങളാണ്. ഇത് ഒഴിവാക്കാനായിട്ട് കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ നിങ്ങൾക്കായിട്ട് പറഞ്ഞു തരുന്നത്. സൈനസുകളിൽ കഫം നിറയുമ്പോഴുണ്ടാവുന്ന പ്രശ്നങ്ങളാണ് ആ സൈനസുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ഈ വേദനകളെല്ലാം.
അപ്പൊ അത് മാറ്റുന്നതിനായിട്ട്, ആ കഫം വലിച്ചെടുത്ത് കളയുന്നതിനായിട്ട്, റിമൂവ് ചെയ്ത് കളയാനായിട്ട് കുറച്ച് കാര്യങ്ങൾ ആയുർവേദത്തിൽ പറയുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് രാസ്നാദി ചൂർണം എന്ന് പറയുന്നത്. രാസ്നാദി ചൂർണം എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് നമുക്ക് വിശദീകരിച്ചു തരാം. അതായത് 1 ടീസ്പൂൺ രാസ്നാദിപ്പൊടി, 1 ടീസ്പൂണ് നമുക്ക് ഏരിയ അനുസരിച്ചിട്ട് എടുക്കണം. കുറച്ച് ഭാഗത്ത് മാത്രമേ, ഇപ്പൊ ഈ ഒരു ഭാഗം മാത്രമേ വേദന ഉള്ളൂ വെച്ചാൽ കുറച്ചെടുത്താൽ മതി. നേരെ മറിച്ച് ഇവിടെയും ഒക്കെ വേദന ഉണ്ടെങ്കിൽ നമ്മൾ കുറച്ചധികം തന്നെ എടുക്കണം. രാസ്നാദിപ്പൊടി എടുക്കുക. അപ്പോൾ 1 ടേബിൾ സ്പൂൺ എടുക്കേണ്ടി വരും. അതിലേക്ക് 1 സ്പൂണ് ഇഞ്ചി നീര്, 1 സ്പൂണ് നാരങ്ങ നീര് എന്നിവ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു പേസ്റ്റ് പോലെ ആക്കി വെക്കുക. ഈ ഒരു നീര് വേദനയുള്ള ഭാഗങ്ങളിലെല്ലാം പുരട്ടി വെക്കുക. ഈ പേസ്റ്റ് ഏകദേശം ഒരു 1/2-3/4 മണിക്കൂർ, അതായത് ആ പൂർണ്ണമായിട്ടും അത് വലിയുന്നത് വരെ, വലിഞ്ഞ് പൊടിഞ്ഞ് വീഴുന്നത് വരെ ആ ഭാഗത്ത് അത് ഇരുന്നോട്ടെ. അതിനുശേഷം ഇളം ചൂടുള്ള വെള്ളത്തിൽ മുഖം ഒന്ന് കഴുകുക. ദിവസം 2 തവണ, രാവിലെയും വൈകിട്ടും ഇത് ആവർത്തിക്കുക. ഇത് കഫം വലിച്ചെടുക്കുന്നതിന് വളരെ ഉത്തമമായിട്ടുള്ള ഒരു രീതിയാണ്. സൈനസിൽ കഫം നിറഞ്ഞാൽ, അതായത് ഈ ഭാഗത്ത്, ഇവിടെ ഈ ഭാഗം ഒക്കെ ഇതുപോലെ കഫത്തിന്റെ ശല്യം, വേദന ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പേസ്റ്റ് അപ്ലൈ ചെയ്തിടാവുന്നതാണ്. തൊണ്ടയിൽ നമ്മൾക്ക് അത് അത്രത്തോളം പോസിബിൾ അല്ല, അതവിടെ ഇരിക്കില്ല, വീഴും. അപ്പൊ അവിടെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് വേറൊരു കാര്യം ചെയ്യാം. അതായത് പച്ചക്കർപ്പൂരം, പുത്തുമരുന്ന് കടകളിലും ആയുർവേദ കടകളിലെല്ലാം ലഭ്യമാണ് പച്ചക്കർപ്പൂരം. ഈ പച്ചക്കർപ്പൂരം ഒരു ചെറിയ കഷ്ണം പൊടിച്ചെടുക്കുക. ഇതെടുത്തിട്ട് ഇത്തിരി വെളിച്ചെണ്ണയിൽ, ചെറിയ ചൂടോടുകൂടിയ വെളിച്ചെണ്ണയിൽ ഇതൊന്ന് മിക്സ് ചെയ്ത് അലിയിച്ചെടുക്കുക. മാക്സിമം എത്ര പൊടി അലിയുന്നോ അത്രയും അത് ആ വെളിച്ചെണ്ണയിലേക്ക് അലിയിച്ചെടുക്കുക. ചെറു ചൂടുള്ള വെളിച്ചെണ്ണയാണെങ്കിൽ അത് പെട്ടെന്ന് അലിഞ്ഞു കിട്ടും. ഈ എണ്ണ ഈ തൊണ്ടയുടെ ഭാഗങ്ങളിൽ, അതുപോലെ നെഞ്ചിന്റെ ഭാഗത്ത് ഒക്കെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്ത് ഇടാവുന്നതാണ്. ഇതും ദിവസത്തിൽ 2-3 തവണ ആവർത്തിക്കുക. കഫവുമായി ബന്ധപ്പെട്ട ശല്യങ്ങൾ പൂർണ്ണമായും മാറുന്നതാണ്. ഇങ്ങനെ രാസ്നാദിപ്പൊടി ഉപയോഗിച്ചിട്ട് ഈ ഭാഗങ്ങളും, അതുപോലെ തൊണ്ടയ്ക്ക് ഈ കർപ്പൂരവും വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ടുള്ള ഈ പ്രയോഗവും ചെയ്താൽ കഫവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരുവിധം പ്രശ്നങ്ങളെല്ലാം നിങ്ങൾക്ക് പൂർണ്ണമായും മാറ്റാവുന്നതാണ്. മൂന്നാമത്തെ ഒരു ഉപായം എന്ന് പറയുന്നത് ഗാർഗിൾ ചെയ്യാൻ പറയുന്നതാണ്. നമ്മൾ കവിൾ കൊള്ളാൻ പറയുന്നു. ചെറു ചൂടുള്ള വെള്ളത്തിൽ ഇഞ്ചി നീര്, 1 സ്പൂൺ ഇഞ്ചി നീര് ചേർത്ത് ഒന്ന് കവിൾ കൊള്ളുക. ഇഞ്ചി നീരിന് നല്ല ആന്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉണ്ട്. അപ്പൊ എന്തെങ്കിലും പഴുപ്പുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അതെല്ലാം ആ ഭാഗത്തുനിന്ന് ക്ലിയർ ആയിട്ട് ക്ലെൻസ് ചെയ്ത് പോകുന്നതാണ്. ഇഞ്ചി നീരിന്റെ കൂടെ നിങ്ങൾക്ക് മഞ്ഞൾപ്പൊടിയും, 1 പിഞ്ച് മഞ്ഞൾപ്പൊടിയും യൂസ് ചെയ്താലും വളരെ നല്ലതാണ്. മഞ്ഞൾപ്പൊടി എന്ന് പറയുന്നത് സ്രോതോ വിശുദ്ധീകരമാണ്. എന്തെങ്കിലും അഴുക്കുകൾ അവിടെയും ഇവിടെ പറ്റി പിടിച്ചിരിക്കുന്നെങ്കിൽ അത് ക്ലെൻസ് ചെയ്യുന്നതിന് മഞ്ഞൾപ്പൊടിക്ക് വളരെ നല്ല ഗുണമുണ്ട്. അപ്പോൾ ഗാർഗിൾ ചെയ്യാനായിട്ട് 1 സ്പൂണ് ഇഞ്ചി നീരും 1 പിഞ്ച് മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുള്ള ചെറു ചൂടുവെള്ളം ഉപയോഗിക്കുക. പലരും നാരങ്ങ നീര് ഉപയോഗിച്ചിട്ട് ഗാർഗിൾ ചെയ്യുന്നത് കണ്ടു. ചൂടുവെള്ളത്തിൽ നാരങ്ങ നീര് ഉപയോഗിച്ചിട്ട് ഗാർഗിൾ ചെയ്താൽ ഒരു അസിഡിക് പ്രോപ്പർട്ടി വളരെയധികം ഉള്ളത് കൊണ്ട് തന്നെ എന്തെങ്കിലും ഇൻഫെക്ഷൻ ആയിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ അത് പൊട്ടിയിട്ട് അവിടെ ബ്ലഡ് വരാനും വ്രണമാവാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നാരങ്ങ നീര് ഗാർഗിൾ ചെയ്യുന്നതിന് ഒഴിവാക്കുക. നാരങ്ങ നീര് നല്ല സാധനം അല്ലാഞ്ഞിട്ടല്ല, അത് ഇങ്ങനൊരു ചാൻസ് ഉള്ളത് കൊണ്ടാണ് ഒഴിവാക്കാൻ പറഞ്ഞത്. എന്തെങ്കിലും ഒരു ഇൻഫെക്ഷൻ പോലെ ഉണ്ടെങ്കിൽ അത് പൊട്ടി വ്രണമാവാൻ ചാൻസ് ഉള്ളത് കൊണ്ടാണ് ഒഴിവാക്കാൻ പറയുന്നത്. ആക്ച്വലി നാരങ്ങ നീര് വളരെ നല്ല സാധനമാണ്. നമ്മൾ അകത്തേക്ക് കഴിക്കുകയാണെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ആണ്. ഗാർഗിൾ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞ പ്രയോഗങ്ങൾ ഉപയോഗിക്കാവുന്നതാണ്. അടുത്തതായിട്ട് 4ാമത്തെ ഉപായം ആവി കൊള്ളുക എന്നുള്ളതാണ്. ആവി കൊള്ളാനായിട്ട് ഏറ്റവും ബെസ്റ്റ് മഞ്ഞൾപ്പൊടിയും അതുപോലെ ഇഞ്ചി നീരുമാണ്. ഇഞ്ചി ചതച്ചിട്ടതോ അതുപോലെ മഞ്ഞൾപ്പൊടിയോ നമുക്ക് ഉപയോഗിക്കാം. കല്ലുപ്പ്, മഞ്ഞൾ ഇവ രണ്ടും ചേർത്ത് നമുക്ക് ആവി കൊള്ളാവുന്നതാണ്. കല്ലുപ്പിൽ ധാരാളം മിനറൽസ് അടങ്ങിയിട്ടുണ്ട്, അതുപോലെ അയഡിനും അടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇവ രണ്ടും ചേർത്തിട്ട് നമ്മൾ ആവി കൊണ്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു ഭാഗം കംപ്ലീറ്റ് കഫത്തിന്റെ പ്രശ്നങ്ങളെല്ലാം മാറും, ഇൻഫെക്ഷൻ എല്ലാം കുറയുകയും ചെയ്യും. ആവി കൊള്ളാൻ ഉപയോഗിക്കാൻ പാടില്ലാത്തതാണ് വിക്സ്, വേപ്പോ റബ്ബുകൾ എന്നിവയെല്ലാം. ഇവ ചേർത്തിട്ട് ആവി പിടിക്കുമ്പോൾ നമുക്കൊരു കൂൾ ഫീലിംഗ് ലഭിക്കുമെങ്കിലും അതൊരു ഇൻഫെക്ഷൻ കുറയ്ക്കുന്ന ഒന്നല്ല. നമുക്ക് കൂൾ ഫീലിംഗ് മാത്രം കിട്ടിയോണ്ട് കാര്യമില്ലല്ലോ, ആ ഇൻഫെക്ഷൻ കുറയും കൂടെ വേണ്ടേ, അതിന് അവ ഉപകരിക്കില്ല.
അതുപോലെ ഈ സമയത്ത് ചെയ്യാൻ പാടില്ലാത്തതാണ് നസ്യങ്ങളൊക്കെ. ആയുർവേദവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഈ തൊണ്ടയുടെ ഭാഗത്തും അതുപോലെ ജത്രൂർദ്ധമായിട്ട് ജത്രൂർദ്ധ വികാരാണം നസ്യമിഷ്യതയെന്നാണ്. എന്നാൽ തൊണ്ടയുടെയും അതിന്റെ മുകളിലേക്കും വരുന്ന അസുഖങ്ങൾക്കൊക്കെ നമുക്ക് നസ്യം ചെയ്യാമെന്നാണ്. എന്നാൽ ഈ ഒരു സമയത്ത് ശക്തിയായിട്ട് മൂക്ക് ചീറ്റാനും പാടില്ല. നമുക്ക് മൂക്കിലൊരു ബുദ്ധിമുട്ട് തോന്നും, കഫത്തിന്റെയൊക്കെ പ്രശ്നങ്ങൾ, ഒരു ചൊറിച്ചിൽ പോലെ തൊണ്ടയ്ക്കൊക്കെ തോന്നും, ഒരു ചൊറിച്ചിൽ പോലെയൊക്കെ തോന്നുമ്പോൾ നമ്മൾ ശക്തിയായിട്ട് മൂക്ക് ചീറ്റും. അങ്ങനെ ചെയ്യുമ്പോൾ അതിന് ബ്ലഡ് വെസൽ പൊട്ടാനും അതുപോലെ ബ്ലഡ് വരാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഈ ഒരു സമയത്ത് ശക്തിയായിട്ട് മൂക്ക് ചീറ്റാൻ പാടില്ല. അഞ്ചാമത്തെ കാര്യം എന്ന് പറയുന്നത് ഡ്രിങ്ക്സ് ആണ്. ഡ്രിങ്ക്സ് എന്ന് പറയുമ്പോൾ നമ്മൾ ചൂടുള്ള വെള്ളം, കഫം അലിഞ്ഞു പോകാനായിട്ട് ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത് ചൂടുവെള്ളം തന്നെയാണ്. അപ്പോൾ ഇളം ചൂടുള്ള വെള്ളം ഏകദേശം ഒരു 3 ലിറ്ററോളം നമ്മൾ ഡെയിലി ഈ സമയത്ത് കുടിക്കുക. അപ്പോൾ കഫം അങ്ങനെ അത് ഇളകി പോവുകയും നമ്മളത് പുറത്തേക്ക് ശോധനയിലൂടെ പോവുകയും ചെയ്തോളൂ. ആറാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് പ്രാണായാമം. പ്രാണായാമത്തെ കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്, എന്നാലും ഞാൻ പറഞ്ഞു തരാണ്. പ്രാണായാമം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ കൂടുതൽ സമയം പുറത്തേക്ക് വിടാൻ ശ്രദ്ധിക്കുക. ഒരു 5 സെക്കൻഡ് വലിച്ചെടുക്കുക, വളരെ പതുക്കെ 10 സെക്കൻഡ് കൊണ്ട് പുറത്തേക്ക് വിടുക. മൂക്കിലൂടെ മാത്രമല്ല വായിലൂടെയും ശ്വസിക്കുന്നത് നല്ലതാണ്. അതായത് മൂക്കിലൂടെ ശക്തിയായി വലിച്ചെടുത്തത് വായിലൂടെ വളരെ ഫോഴ്സായിട്ട് പുറത്തേക്ക് വിടുക. ഒന്ന് ശക്തിയായി വായിലൂടെ പുറത്തേക്ക് വിടുമ്പോൾ കഫത്തിന്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരു ചുമ വരികയും അങ്ങനെ നമുക്കത് ചുമച്ച് തുപ്പി കഫം പുറത്തേക്ക് കളയുവാനും സാധിക്കും. ഇങ്ങനെയുള്ള ഈ 6 ഉപാധികളിലൂടെയെല്ലാം നമുക്ക് കഫവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ശല്യങ്ങളെല്ലാം ശരീരത്തിൽ നിന്ന് റിമൂവ് ചെയ്യാൻ പറ്റുന്നതാണ്. ഈ കഫവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വേദനകൾ മാറ്റാവുന്നതാണ്. ഈ ഒരു വ്യാധി പടർന്നു പിടിച്ചിരിക്കുന്ന ഈ സമയത്ത് ഈ ഒരു ഇൻഫർമേഷൻ മാക്സിമം എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.